ആർഎസ്പിയുടേത് അതൃപ്തിയല്ല. ഈ മാസം 11-ന് ആർഎസ്പിയുമായി ഉഭയകക്ഷി ചർച്ച നടത്തും. കോൺഗ്രസിന്റെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ ഘടകകക്ഷികൾ ഇടപെടേണ്ട കാര്യമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഘടകകക്ഷികളുടെ ആഭ്യന്തര പ്രശ്നത്തിൽ കോൺഗ്രസ് ഇടപെടാറില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. യുഡിഎഫിന്റെ ഒരു നിർണായക യോഗം നടക്കാൻ ഇനി തിങ്കളാഴ്ച നടക്കാനിരിക്കുകയാണ്. ശ്രീ എം എം ഹസൻ എന്നോടൊപ്പം ചേരുന്നത്. യുഡിഎഫിനകത്ത് പ്രശ്നങ്ങൾക്ക് വഴിവെച്ചത് ഈ കോൺഗ്രസിനകത്തെ ഈ ഇപ്പോൾ ഈ അടുത്തുണ്ടായ ഒരു പൊട്ടിത്തെറിയാണോ? എന്താണ് അതിന്റെ? അതൊന്നും ഒരിക്കലും യുഡിഎഫിന്റെ പ്രവർത്തനത്തിൽ ഒരു തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടാക്കുകയില്ല. കാരണം കോൺഗ്രസ് പാർട്ടിക്കകത്ത് പുനഃസംഘടന നടന്നപ്പോഴുണ്ടായ പ്രശ്നങ്ങൾ, ഇതിനു മുമ്പും പുനഃസംഘടന നടക്കുന്ന കാലത്തും തെരഞ്ഞെടുപ്പ് കാലത്തും ഒക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം പരസ്യമായി അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രകടിപ്പിക്കേണ്ട സാധ്യത. പക്ഷെ അതിന് ഹൈക്കമാൻഡ് അന്തിമമായ ഒരു തീരുമാനമെടുത്താൽ ആ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കും. ഇപ്പോൾ യു ഡി എഫിനകത്തുണ്ടായിരിക്കുന്ന അല്ലെങ്കിൽ അതിർത്തി ഏതെങ്കിലും ഒരു പാർട്ടി പ്രകടിപ്പിച്ചത് ഇതുമായിട്ട് യാതൊരു ബന്ധമുള്ളതല്ല. ആർ എസ് പിയുടെ ഒരു അഭിപ്രായ പ്രകടനത്തെ അല്ലെങ്കിൽ അവർ ഒരു ഭാഗം ഇത് പോകണം എന്നാഗ്രഹിക്കുന്നു എന്നൊക്കെ തരത്തിൽ വാർത്ത വരത്തക്ക രീതിയിൽ എന്ത് സംഭവിച്ചു? അങ്ങനെ ഒരു അത് വാർത്ത മാത്രമാണ്. ആർ എസ് പി അവരെ ചില പ്രശ്നങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായതും തുടർന്നുണ്ടായിട്ടുള്ള ചില സംഭവങ്ങളെക്കുറിച്ച് ഒരു ചർച്ച വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ആർ എസ് പിയുടെ സെക്രട്ടറി കഴിഞ്ഞ മാസം യു ഡി എഫ് ചെയർമാനായ പ്രതിപക്ഷ നേതാവിന് കത്ത് കൊടുത്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ സംസാരിച്ചു. നിയമസഭ നടക്കുമ്പോൾ ഒരു ചർച്ച നടത്താൻ ആലോചിച്ചു. ആ സന്ദർഭത്തിലാണ് ആർ എസ് പിയുടെ എം പി ശ്രീ പ്രേമചന്ദ്രൻ പാർലമെൻറ്റിലാണ് ഡൽഹിയിൽ, അവരുടെ പ്രധാനപ്പെട്ട നേതാവാണ് ഷിബു ബേബി ജോൺ, അദ്ദേഹം എന്തോ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. അതുകൊണ്ട് അതിനുശേഷം ഒരു തീയതി നിശ്ചയിച്ച് തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ അങ്ങനെ ഒരു തീയതി കഴിഞ്ഞ മാസം 24-ാം തീയതി തീരുമാനിച്ചപ്പോൾ അന്ന് പെട്ടെന്ന് ഹൈക്കമാൻഡ് വിളിച്ചതനുസരിച്ച് കെ പി സി പ്രസിഡന്റിന് ഡൽഹിയിൽ പോകേണ്ടി വന്നു. കെ പി സി സി പ്രസിഡന്റിൻ്റെ കൂടി സാന്നിധ്യത്തിൽ വേണം ഈ ചർച്ച എന്ന് ആർ എസ് പി സെക്രട്ടറി നിർബന്ധമായി പറഞ്ഞ സാഹചര്യത്തിൽ മറ്റൊരു തീയതി നിശ്ചയിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് 6-ാം തീയതി, കഴിഞ്ഞ മാസം 25-ാണ് ഈ പറയുന്നത്, ഈ മാസം 6-ാം തീയതി സെപ്റ്റംബർ മാസം യോഗം കൂടാൻ തീരുമാനിച്ചു. ആ യോഗം കൂടുമ്പോൾ ആർ എസ് പിയുമായിട്ടുള്ള ഉഭയകക്ഷി ചർച്ചയും നടത്താമെന്ന് പറഞ്ഞു. പക്ഷേ ഈ അവരുടെ അതൃപ്തി പരസ്യമായി പ്രകടിപ്പിച്ച് വാർത്തകൾ വന്ന അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ തീരുമാനിച്ചത്. രാവിലെ 11 മണിക്ക് ആർ എസ് പിയുടെ ഉഭയകക്ഷി ചർച്ചയും അതിനുശേഷം 2:30 മണിക്ക് യു ഡി എഫ് യോഗവും ചേരാമെന്ന് തീരുമാനം. ആർ എസ് പിയിലെ ഒരു വിഭാഗമെങ്കിലും മുന്നണി വിട്ടേക്കുമെന്നൊരു ആശങ്ക ഈ ഘട്ടത്തിൽ നിന്നും പങ്കുവെക്കേണ്ടതുണ്ടോ? അങ്ങനെയൊന്നുമില്ല, എനിക്ക് അങ്ങനെ ഒരു ആശങ്കയൊന്നുമില്ല, ഞങ്ങൾക്കാർക്കുമില്ല. യു ഡി എഫ് നേതൃത്വത്തിന് അങ്ങനെ ഒരു ആശങ്കയൊന്നുമില്ല. എല്ലാം പരിഹരിക്കാൻ കഴിയുന്ന പ്രശ്നങ്ങളാണ് അവർ ഉന്നയിച്ചിട്ടുള്ളത്. അവരുടെ പരാതിക്ക് കുറച്ച് നാളത്തെ ഇതുണ്ട്, അവർ പറഞ്ഞിട്ട് ഇത്രയും നീണ്ടുപോയതിന് കാരണം ഇതാണ്. പക്ഷെ ആ പ്രശ്നങ്ങളെല്ലാം തന്നെ 11-ാം തീയതി ചർച്ച ചെയ്ത് പരിഹരിക്കാൻ കഴിയും എന്ന ഉറച്ച വിശ്വാസമാണ് എനിക്കുള്ളത്. ഏതായാലും ഈ യു ഡി എഫിന് നേതൃത്വം നൽകുന്നത് കോൺഗ്രസ് പാർട്ടി തന്നെയാണ്. അപ്പോൾ കോൺഗ്രസിനകത്തുള്ള ചില പ്രശ്നങ്ങൾ പൊതുവെ യു ഡി എഫിനെ ദുർബലപ്പെടുത്തും എന്ന് ലീഗോ അല്ലെങ്കിൽ ആർ എസ് പിയോ ഒക്കെ കരുതുന്നുണ്ട്. കോൺഗ്രസിനകത്തുള്ള ആഭ്യന്തര പ്രശ്നങ്ങളൊന്നും യു ഡി എഫിൻ്റെ പ്രവർത്തനത്തെ ബാധിക്കുകയുമില്ല, അതിനെ ദുർബലപ്പെടുത്തുകയുമില്ല. അത്തരം ആശങ്കകൾ ചില പാർട്ടികൾ പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം ഒരിക്കലും കഴിഞ്ഞകാല അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർക്കറിയാം. കാരണം യു ഡി എഫിന് നേതൃത്വം നൽകുന്ന പാർട്ടി അതിശക്തമായ നേതൃത്വം നൽകി ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ യു ഡി എഫ് മുന്നോട്ട് പോകണമെന്നുള്ളവരുടെ ആഗ്രഹ പ്രകടനമായിട്ട് മാത്രമേ ആ അഭിപ്രായങ്ങളെ ഞങ്ങൾ കോൺഗ്രസ് നേതൃത്വം കണ്ടിട്ടുള്ളൂ. എല്ലാ പാർട്ടികളിലും, കോൺഗ്രസിൽ മാത്രമല്ല, യു ഡി എഫിലെ ഘടകകക്ഷികളിലെല്ലാം ആഭ്യന്തര പ്രശ്നങ്ങളുണ്ട്. അതൊന്നും തന്നെ യു ഡി എഫിൻ്റെ പ്രവർത്തനത്തെ ബാധിക്കില്ല. കോൺഗ്രസിനകത്തുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ ഒരു തരത്തിലും യു ഡി എഫിൻ്റെ പ്രവർത്തനത്തെ ദുർബലപ്പെടുത്തുകയില്ല. ഇന്നിപ്പോൾ വലിയൊരു നേതൃനിര കണ്ണൂരിലുണ്ട്. എന്തെങ്കിലും തരത്തിലുള്ള സംഘടനാ വിഷയങ്ങൾ ചർച്ചയാകുന്നുണ്ടോ? ഹസൻജി അതിലും പങ്കെടുക്കുന്നുണ്ടോ? അല്ല, ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്. ചർച്ചകളൊന്നും ഇവിടെ അല്ലല്ലോ നടക്കുന്നത്. ഏതായാലും ഒരു ഫോർമുല ഹസൻജിക്കുണ്ടോ? കാരണം പലരും പലതരം ഫോർമുലകളുമായി വരുന്നുണ്ട്. ഞാൻ ഫോർമുല വയ്ക്കാനേ, ഇത്തരം ചർച്ചകളിൽ എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടോ എന്ന് ചോദിക്കുമ്പോഴല്ലേ എൻ്റെ നിർദ്ദേശങ്ങൾ നേരത്തെ ഈ പുനഃസംഘടനയെ സംബന്ധിച്ച് ഞാൻ കെ പി സി പ്രസിഡന്റിനോടും പ്രതിപക്ഷ നേതാവിനോടൊക്കെ കൊടുത്തു. ഏതായാലും ഈ പ്രശ്നങ്ങൾ പെട്ടെന്ന് തന്നെ പരിഹരിക്കുമെന്ന് തീർച്ചയായിട്ടും. അങ്ങനെ ഒരു മാധ്യമങ്ങളാണല്ലോ ഈ ഉള്ള പ്രശ്നങ്ങളെ പർവ്വതീകരിക്കുന്നത്. ഉള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരിക്കലും കോൺഗ്രസിനൊരു ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് വളരെ ശക്തമായി കോൺഗ്രസ് യു ഡി എഫ് മുന്നോട്ട് പോകും. ഏതായാലും വലിയ ശുഭാപ്തി വിശ്വാസത്തിലാണ് ശ്രീ എം എം ഹസൻ. ക്യാമറമാൻ സുമേഷ് മോറാഴയ്ക്കൊപ്പം മനു ഭരത്, ന്യൂസ് 18, കണ്ണൂർ.